Krishna Hare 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 Rama Hare Rama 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 Hare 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 Rama. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതാകൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധസമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ശൈല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവത്ഗീത ലെവൽ 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അധ്യായം 4. ഹരേ കൃഷ്ണ. എന്താണ് അധ്യായം 4? ഇനി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? അതായത് ഭഗവാന്റെ സേവകരാണെന്ന് അറിഞ്ഞുകൊണ്ട് നാം എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ എത്താനുള്ള വഴിയാണ് 3-ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. 3-ാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? കർമ്മയോഗം. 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 അതായത് കൃഷ്ണാവബോധത്തിൽ എത്താനുള്ള നമ്മുടെ കർമ്മത്തിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് എത്താനുള്ള വഴിയാണ് 3-ാമത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കിയത്. ഭൗതിക ജീവിതത്തില് കാമത്തിനും ഭൗതിക ആസക്തിയിലും അടിമപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ ആ കാമവും ആസക്തിയും പിന്നെന്തായിത്തീരും? ക്രോധമായി മാറും. അപ്പൊ ബദ്ധനായ ഒരു ആത്മാവിന്റെ ശത്രുവാണ് ആര്? ക്രോധം. ബദ്ധനായ ആത്മാവിന്റെ ശത്രുവാണ് ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധം വളർത്തിയെടുത്താല് നമ്മൾക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇന്നലെ ഒരു ചിത്രം കണ്ടു അല്ലെ? 5 ഇന്ദ്രിയങ്ങള് കുതിര പോലെയാണ്, എവിടേക്ക് വേണമെങ്കിലും പായാം. അതിനെ നിയന്ത്രിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സാണ് അതിന്റെ പിടിവള്ളി അല്ലെ. ആ മനസ്സ് കയ്യിൽ നിന്ന് വിട്ടുപോയാല്
ആ ഇന്ദ്രിയങ്ങളെ അതിന് തോന്നിയ വഴിക്ക് പോയി കളയും. ആ മനസ്സിനെ നിയന്ത്രിക്കുന്നത് എന്താണ്? ബുദ്ധി. ബുദ്ധി. ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് ജീവാത്മാവ്. ജീവാത്മാവ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മൾ ആ ചിത്രത്തിലൂടെ മനസ്സിലാക്കിയത്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ ബുദ്ധിയെ വിശുദ്ധ സത്തയിലേക്ക്, ആത്മസത്തയിലേക്ക് ഉയർത്താൻ സാധിക്കണം. അപ്പൊ നമ്മുടെ സ്വന്തം ചുമതലകളെയോ പ്രവർത്തികളെയോ ഒന്നും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എന്ത് ചെയ്താൽ മതി? നമ്മുടെ അവബോധം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ബോധം, അത് കൃഷ്ണനിലേക്ക് അല്ലെ ഭഗവാനിലേക്ക് തിരിക്കണം. ആ അഭൗതികമായ അല്ലെങ്കിൽ അതീന്ദ്രിയമായ അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ അംശമായ ജീവാത്മാവാണ് എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് വരും. അതിനാണ് പറയുന്നത് കൃഷ്ണ അവബോധം. നമ്മുടെ മനസ്സില് നമ്മൾക്ക് മനസ്സിലാകും നമ്മള് ഭഗവാന്റെ ഒരംശമാണെന്നുള്ള ഒരു ബോധ്യം വരും. പിന്നെന്ത് ചെയ്യും? ഭഗവാൻ തന്നെ പരമാത്മ രൂപത്തിൽ ഇരുന്ന് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ തുടങ്ങും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണ ഒരു ജോലി, ഇപ്പൊ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഭഗവാൻ നിയന്ത്രിച്ചതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അപ്പൊ ഭഗവാനിൽ എത്തിച്ചേരുക, ഇതായിരിക്കും നമ്മുടെ ലക്ഷ്യം. അപ്പൊ സാമാന്യ ബുദ്ധിയുടെ സഹായത്താൽ കൃഷ്ണാബോധത്തിൽ നമ്മൾ പരിശീലനം തേടണം. ഇതാണ് നമ്മൾ 3-ാമത്തെ അധ്യായത്തിലൂടെ പഠിച്ചത്. ഇന്ന് അധ്യായം 4 ജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ജ്ഞാനയോഗം. ജ്ഞാനയോഗം അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങൾക്ക് പുറത്തുള്ള ഒരു ജ്ഞാനം അല്ലെ. ഹരേ കൃഷ്ണ. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനവിശാഖുവേ അബ്രവീത്. ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനു ഇഷാഖുവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തിരുന്നു. സൂര്യദേവനായ വിവസ്വാന് ഈ യോഗത്തെ ഉപദേശിച്ചിരുന്നു. വിവസ്വാൻ എന്ത് ചെയ്തു? മനുഷ്യവംശപിതാവായ മനു ഇഷാഖുവിനോ ഉപദേശിച്ചു. അതാണ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, പണ്ട് സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാഖിനും ഉപദേശിച്ചു. അതായത് 4-ാമത്തെ അധ്യായത്തിലെ കർമ്മസന്യാസ യോഗം അഥവാ അതീന്ദ്രിയ ജ്ഞാനം എന്ന അധ്യായത്തിലെ കർമ്മയോഗം നമ്മൾ സാധനയിലൂടെ ഉറപ്പിക്കുന്നതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് മരീചി. മരീചിയുടെ പുത്രനാണ് കാശ്യപൻ. ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ചതാണ് ആദിത്യൻ. അങ്ങനെ 12 ആദിത്യന്മാരുണ്ട്. ഓരോ മാസത്തിനും ഓരോ ആദിത്യൻ എന്ന കണക്കില്. അപ്പൊ ആദ്യത്തെ ആദിത്യനാണ് വിവസ്വാൻ, സൂര്യദേവനായ വിവസ്വാൻ, ഏറ്റവും ആദ്യത്തേത്. വിവസ്വാന്റെ പുത്രനാണ് ആര്? വൈവസ്വത മനു. വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വത മനു. അപ്പൊ സൂര്യനിൽ നിന്ന് വന്ന വംശമായതുകൊണ്ട് സൂര്യവംശം. ആ സൂര്യവംശത്തിലാണ് ശ്രീരാമചന്ദ്രൻ ജനിച്ചത്. അപ്പൊ സൂര്യഭഗവാന്റെ പുത്രന്മാരെയാണ് മനുക്കൾ എന്ന് പറയുന്നത്. സൂര്യഭഗവാന്റെ പുത്രന്മാരെയാണ് മനുക്കൾ എന്ന് പറയുന്നത്. ആ മനുവിൽ നിന്നാണ് ആരുണ്ടായത്? ഇക്ഷ്വാകു ഉണ്ടായി. ആളുകൾ ആ സമയത്തൊക്കെ എല്ലാവരും നല്ല ധർമ്മനിഷ്ഠരായിരുന്നു. ഋഷിതുല്യരായ രാജാക്കന്മാരായിരുന്നു. എല്ലാവരും ഋഷിതുല്യരായ രാജാക്കന്മാരായിരുന്നു. അവർ അറിഞ്ഞ് ജീവിതത്തിലെ പ്രാവർത്തികമാക്കിയിരുന്നു എല്ലാ കാര്യങ്ങളും. അതായത് രാജാവ് തന്നെ എല്ലാ വേദങ്ങളും അറിഞ്ഞ്
രാജ്യം ഭരിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരെന്ത് പറഞ്ഞിരുന്നത്? രാജർഷി. രാജർഷി എന്നാണ് അന്നൊക്കെ രാജാക്കന്മാരെ പറഞ്ഞിരുന്നത്. അപ്പൊ യോഗ്യതയില്ലാത്ത രാജാക്കന്മാര് പിന്നീട് വന്നപ്പോ ഇതെല്ലാം നഷ്ടമായി പോയി. അപ്പൊ ഈ യോഗം തെറ്റിദ്ധരിക്കപ്പെട്ടു. അതുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ള അതാണ് മനുഷ്യ ജീവിതത്തിൽ തന്നെ വിദ്യാഭ്യാസം. നമ്മൾ ശരിക്കും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രങ്ങളൊക്കെ കുറച്ച് അറിഞ്ഞിരിക്കണം. അങ്ങനെ സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ പ്രജകൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു അന്നത്തെ രാജാക്കന്മാരെ. ആത്മജ്ഞാനികളായിരുന്നു അന്നത്തെ രാജാക്കന്മാരെന്നാണ് പറയുന്നത്. അപ്പൊ മനു, സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. വിവസ്വാൻ അദ്ദേഹത്തിന്റെ മകനായ മനുവിന് ഉപദേശിച്ചു. മനു അദ്ദേഹത്തിന്റെ മകനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ പരമ്പരയിലൂടെ വന്നു കഴിഞ്ഞത് അവസാനം എന്ത് പറ്റി? ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദുഹോ നകാലേനേഹ മഹദാ യോഗോ നഷ്ട പരം തപ. ആ യോഗം നശിച്ചു പോയി. എങ്ങനെ? ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാകുകയും ചെയ്തു. ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദുഹോ സകാലേനേഹ മഹദ യോഗോ നഷ്ട പരം തപ. ഇങ്ങനെ നോക്ക്, ഓരോരുത്തര് പറിച്ച് താഴേക്ക് കൊടുക്കണം അല്ലെ? ഓരോരുത്തർക്ക് കൊടുത്ത് അത് വളരെ സൂക്ഷിച്ച് താഴേൽ കൊണ്ടുവയ്ക്കുന്നത്. അതാണ് ഓരോന്നും ഓരോ അറിവുകളും പകർന്നെടുത്ത് പരമ്പരയിലൂടെ കൊടുത്തിരുന്നതാണ്. അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ അത് ക്രമേണ നഷ്ടമായി. നമ്മുടെ ഗുരു പരമ്പരയാണ് കാണിക്കണം, ശിഷ്യ പരമ്പര. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് തുടങ്ങി അടുത്തതാരാണ്? ബ്രഹ്മാവ്. കൃഷ്ണൻ ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് വേദങ്ങള് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവിൽ നിന്ന് ബ്രഹ്മാവിന്റെ മകനായ നാരദനിൽ നിന്ന് വ്യാസൻ, മാധ്വാചാര്യർ, പത്മനാഭ തീർത്ഥർ, നരഹരി തീർത്ഥർ, അങ്ങനെ പോയി ചൈതന്യ മഹാപ്രഭു, 22ാമത്തെ ചൈതന്യ മഹാപ്രഭു. പിന്നെ ഗോസ്വാമിമാര്, രൂപ ഗോസ്വാമി, സ്വരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥൻ ജീവ ഗോസ്വാമി, കൃഷ്ണദാസ ഗോസ്വാമി തുടങ്ങി ഭക്തി സിദ്ധാന്ത സരസ്വതി, ശ്രീല പ്രഭുപാദരുടെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതിയിലെത്തി. അങ്ങനെ പിന്നെ 32ാമത്തെ ഗുരുവാണ് ആര്? സ്വാമി പ്രഭുപാദൻ. അത് കഴിഞ്ഞിട്ട് ആരാണ് വന്നത്? നമ്മുടെ ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർ കഴിഞ്ഞിട്ട് ജയപതാക സ്വാമി. ഇപ്പൊ ഉള്ളത് ജയപതാക സ്വാമിയാണുള്ളത് അല്ലെ? ഹരേ കൃഷ്ണ. അതാണ് പരമ്പര. ആ പരമ്പരയിലൂടെ വന്ന അറിവാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മള് ബ്രഹ്മമാധ്വ വൈഷ്ണവ പരമ്പര അല്ലെ? ഗൗഡീയ പരമ്പര. 4 സമ്പ്രദായങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ബ്രഹ്മം സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, ശിവ സമ്പ്രദായം, പിന്നെ കുമാര സമ്പ്രദായം. അങ്ങനെ 4 സമ്പ്രദായം ഉണ്ട്. നമ്മള് ഇസ്കോൺകാര് ഫോളോ ചെയ്യണത് ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം. നോക്ക അടുത്ത ശ്ലോകം. സയേവായം മദാത്തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേദി രഹസ്യം ഹേതദുത്തമം. നീ എൻ്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ച് തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. എന്തുകൊണ്ടാണ്? ആദ്യം തന്നെ പറഞ്ഞു അല്ലെ, അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനും മിത്രമാണ്, പിന്നെ ശിഷ്യനുമാണ് അല്ലെ? ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അർജുന വാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു,
അർജുന ആകെ അമ്പരപ്പുണ്ടായി. എന്താ കാരണം? അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഇപ്പൊ എന്റെ മിത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പക്ഷേ ഭഗവാൻ പറയണ ഇത് ഏറ്റവും ആദ്യത്തെ മനുഷ്യജന്മത്തിലെ ഏറ്റവും ആദ്യത്തെ വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ്, അതായത് ശ്രീരാമസ്വാമി തന്നെ സൂര്യവംശത്തിൽ പെട്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ്, ത്രേതായുഗം കഴിഞ്ഞിട്ടാണ് ദ്വാപരയുഗം വന്നിരിക്കുന്നത് അല്ലെ. അപ്പോൾ അതിനു മുമ്പുള്ള വിവസ്വാന് അങ്ങ് വിവരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത്, ആ ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആകെ അന്തം വിട്ടുപോയി അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നോക്ക്, ശ്രീ ഭഗവാൻ വാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ തവ ചാർജുന താന്യഹം വേദ സർവാണി നാത്വം വേദത പരം തപ. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന താന്യഹം വേദ സർവാണി നാത്വം വേദത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അർജുനന്റെ ആ ജന്മം മാത്രമേ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഭഗവാന് എല്ലാ ജന്മങ്ങളും, എല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ കാര്യങ്ങളും ഭഗവാന് ഓർമ്മിക്കാൻ സാധിക്കും. നിനക്കത് സാധ്യമല്ല എന്നാണ് പറയുന്നത്. അജോബി സന്നവ്യയാത്മാ ഭൂതനാമീശ്വരോബി സൻ പ്രകൃതി സാമധിഷ്ഠായ സംഭവ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയും ഇല്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. ഭഗവാന്റെ ഇതുകള്, ഗുണങ്ങള് ശരിക്കും അർജുനന് പറഞ്ഞു കൊടുക്കണം. അത് നമുക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. ഭഗവാന് പിറവിയുമില്ല, എന്തില്ല, ജനനവുമില്ല, മരണവുമില്ല. ദ്വിജനാണ്. എനിക്ക് പിറവിയില്ല, അജ്ജനാണ്. എന്റെ അതീന്ദ്രിയ ശരീരം, ഭഗവാന്റെ ശരീരം എങ്ങനെയുള്ളതാണ്? അതീന്ദ്രിയ ശരീരമാണ്. അതിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഭഗവാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. എല്ലാ യുഗത്തിലും ഭഗവാൻ എപ്പോഴൊക്കെയാണ് ആവശ്യം വരുന്നത്, ആ സമയത്ത് ഭഗവാൻ അവതരിച്ചിരിക്കും. അതാണ് എൻ്റെ ആദിമവും ഏറ്റവും ആദ്യതും അതീന്ദ്രിയവുമായ രൂപം. ഭഗവാൻ ഈ യുദ്ധം നടക്കുമ്പോൾ ഒരു 100-125 വയസ്സുണ്ടെന്ന് പറയുക. പക്ഷേ കണ്ടാൽ എന്താണ്? ഒരു യുവാവിന്റെ അതേ മുഖോണാൽ എപ്പോഴും ചിരിച്ചുകൊണ്ട്. അപ്പൊ എപ്പോഴൊക്കെയാണ് ഭഗവാൻ വരുന്നത്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം അല്ലെ. നമ്മൾ ഇതൊക്കെ എവിടെ പഠിച്ചിട്ടുണ്ട്? സിനിമയില് അല്ലേ, സീരിയലില് അല്ലെ. പണ്ട് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമ്മ ആചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, ഭരതപുത്ര, എപ്പോഴൊക്കെ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോഴെല്ലാം അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിച്ചിരിക്കും. ഭക്തന്റെ വെളിപ്പുറത്ത് ഭഗവാൻ എത്തിയിരിക്കും. പിന്നെന്തിനു വേണ്ടിയിട്ടും കൂടെയാണ്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴൊക്കെയാണ്? പരിത്രാണായ സാധൂനാം, ഭക്തന്മാരെ രക്ഷിക്കാനും, വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും, ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി സംഭവാമി യുഗേ യുഗേ, യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭക്തന്മാരെ രക്ഷിക്കാനും, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും,
ധർമ്മത്തെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അധർമ്മം തഴച്ചു വളരുമ്പോൾ അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കാനും യുഗം തോറും ഓരോ യുഗങ്ങളിലും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. സത്യയുഗത്തിലായാലും ത്രേതായുഗത്തിലും എന്താണ് പിന്നെ ദ്വാപരയുഗം, കലിയുഗം. കലിയുഗത്തിലും ഇനി കലിയുടെ അവതാരം വരും അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നോക്ക്, ശ്രീരാമൻ, കൃഷ്ണൻ, അതേപോലെ വാമന രൂപത്തില് ഒക്കെ ആയിട്ട് ഭഗവാൻ ഓരോരോ രൂപത്തില് അവതരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് എങ്ങനെ വേണേലും ഭഗവാൻ അവതരിക്കാൻ സാധിക്കും. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. എന്താണ് പറയുന്നത്? അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിലെത്തുന്നു. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ അറിവ് പൂർണ്ണമായി. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ. ഭഗവാന് ജനനമോ മരണമോ ഇല്ല. എല്ലാം ഭഗവാൻ എപ്പോഴൊക്കെ ഇവിടെ ആവശ്യം വരുന്നുവോ ആ സമയത്ത് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കും. അങ്ങനെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം, അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം, ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്തുള്ള ആ സ്വഭാവം മനസ്സിലാക്കിയവര് മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവര് മുക്താത്മാക്കളായിത്തീരുന്നു. അവർ ശാശ്വതമായി എൻ്റെ ലോകത്തിലെത്തുന്നു. ഏതാണ് ഭഗവാന്റെ ലോകം? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ പണ്ട് ആകെ 2 ലോകം എന്നാ നമുക്കറിയുള്ളൂ അല്ലെ. ഒന്ന് സ്വർഗവും ഒന്ന് നരകവും. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഈ 14 ലോകവും അതിനപ്പുറമാണ് ഗോലോക വൃന്ദാവനം. ഇത് നമ്മുടെ ദാമോദര ലീലയുടെ ഉള്ള ഫോട്ടോ ആണ്. ഇത് യശോദാമ ഭഗവാനെ ഉരലില് കെട്ടിയിരിക്കുന്നു. ദാമം കൊണ്ട് കെട്ടിയിരിക്കുന്നു അല്ലെ. ഉദരത്തിൽ കയറ് കൊണ്ട് ബന്ധിച്ചത് കൊണ്ടാണ് ദാമോദരൻ. ദാമം ഉദരത്തിൽ ബന്ധിച്ചത് കൊണ്ട് ദാമോദരൻ. കിടന്നുറങ്ങായിരുന്നു മൂപ്പര്. ആ സമയത്താണ് അമ്മ കീർത്തനം ചൊല്ലിക്കൊണ്ട് തൈര് കടഞ്ഞുകൊണ്ടിരിക്കണം അല്ലെ. റാണിയാണ് അവിടുത്തെ. റാണിക്ക് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ മകന് ഞാൻ എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ വെണ്ണ തന്നെ കൊടുക്കണം എന്നുള്ളൊരു, എന്ന് വെച്ചാൽ എത്രയാണ് 9 ലക്ഷം പശുക്കളാണ് നന്ദഗോപന്റെ വീട്ടിലുള്ളത്, കൊട്ടാരത്തിലുള്ളത്. പണ്ടൊക്കെ പശുക്കളുടെ എണ്ണം നോക്കിയിട്ടാണ് ഒരാൾക്ക് എത്ര ധനമുണ്ടെന്ന് അറിയുന്നത്. ഇപ്പൊ കാശാണ് അല്ലെ. പണ്ട് എത്ര പശുക്കളുണ്ടോ അതിനനുസരിച്ചാണ് ഒരാളുടെ ധനം കണക്കൂട്ടുന്നത്. അപ്പൊ 9 ലക്ഷം പശുക്കളാണ്. അതിൽ കുറെ പശുക്കളെ കണ്ണന് മാത്രം വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തിട്ട് അവർക്ക് വിശിഷ്ടമായ, അതെല്ലാം ഭാഗവതത്തിലൊക്കെ ഉണ്ട്, വിശിഷ്ടമായ തരത്തിലുള്ള പുല്ലുകളൊക്കെ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ പാല് കറന്നെടുത്തിട്ട് വേറെ കുറച്ച് പശുക്കളെ വേറെ തരം തിരിച്ചു വെച്ചിരുന്നു, അവയ്ക്ക് കുടിക്കാൻ കൊടുക്കും. എന്നിട്ട് അതിൽ നിന്നുണ്ടാവുന്ന പാലെടുത്താണ് കണ്ണന് വേണ്ടി തൈര് ഇതുണ്ടാക്കുക, വെണ്ണ കടയ അല്ലെ. പാലിൽ നിന്നുണ്ടാവുന്ന വിഭവങ്ങളാണ് ഏതൊക്കെ? വെണ്ണ, തൈര്. പാലും മോരൊക്കെ കുറച്ച് നേരം പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കേടാവും. പക്ഷെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒരിക്കലും കേടാവില്ല അല്ലെ. അത് എടുത്തു കൊടുക്കണം. അങ്ങനെ ഈ കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് അമ്മ ഇത് ഭഗവാനാണെന്നൊന്നും അമ്മ വിശ്വസിക്കണേ ഇല്ല അല്ലെ. അപ്പൊ ഈ ഭക്തൻ ഇങ്ങനെ കീർത്തനം ചൊല്ലണം കേട്ടപ്പോ ഭഗവാൻ എഴുന്നേറ്റ് പോന്നു. എന്നിട്ട് വന്ന് പാല് കുടിക്കാനിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അടുപ്പില് പാല് വെച്ചിരുന്ന അടുപ്പിൽ നിന്ന് പാല് തിളച്ചു പോയി. ആ തിളച്ചു പോയതും ആചാര്യന്മാരെന്താ പറയണത്? അമ്മയുടെ പാല് കണ്ണം ഫുള്ള് കുടിച്ചു കഴിഞ്ഞാല് ഞങ്ങളുടെ പാല് ഇവിടെ ഇരുന്ന് തിളപ്പിച്ചിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് അവര് തീയിലേക്ക് ആത്മാഹുതി ചെയ്യുന്നു എന്നാണ് ഗുരുക്കന്മാര്, ആചാര്യന്മാര് അതിന് പറയണത്. എല്ലാം അടുപ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് പറയണത്. അങ്ങനെ അമ്മ ഭഗവാനെ താഴെ വെച്ചുകൊണ്ട് അമ്മ പാലിറക്കി വെക്കാൻ പോയി. കണ്ണൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കണ്ണൻ എന്ത് ചെയ്തു? ഒരു ഇതെടുത്തിട്ട് തൈര് കുടം
എറിഞ്ഞു പൊട്ടിച്ചു. അങ്ങനെ പോയിട്ട് ഒരു ഉരലുമ്മൽ കയറി നിന്നിട്ട് വെണ്ണക്കലത്തിൽ നിന്ന് എടുത്ത് കിടക്കണം. അമ്മ ഓടി വന്നു. അങ്ങനെ അമ്മ പിടിച്ച് താഴെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? കെട്ടിയിടാനായിട്ട് കുറെ ഓടിയിട്ടൊന്നും കിട്ടണില്ല. അവസാനം അമ്മയുടെ വിഷമം കണ്ടപ്പോള് കൃഷ്ണൻ തന്നെ അതിന് സമ്മതം കൊടുത്തത് കൊണ്ടാണ്. ഭഗവാനെ കെട്ടിയിടാൻ വല്ലവർക്കും സാധിക്കുമോ? അങ്ങനെ സമ്മതം കൊടുത്ത് കെട്ടിയിട്ടിട്ട് അമ്മ പോയി. ആ സമയത്ത് എന്ത് ചെയ്തു? മൂപ്പര് ആ ഉരലും വലിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള 2 മരങ്ങൾ അവിടെ നിന്നിരുന്നു. ആ മരങ്ങളുടെ ഇടയിലൂടെ പോയി. ആ മരങ്ങള് ആരായിരുന്നു? കുബേരന്റെ മക്കളായ അവര് നവഗ്രഹനും മണിഗ്രഹനും നളകുബേരനുമായിരുന്നു. അങ്ങനെ അവരാണെങ്കിൽ ശാപം കിട്ടിയിട്ട് മരങ്ങളായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അതിന് മുമ്പത്തെ യുഗത്തില് ശാപം കിട്ടിയതായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ അവര് കുബേരന്റെ മക്കളാണ്. ഭയങ്കര ധനം കിട്ടും. കാണുമ്പോള് എത്രയൊക്കെ അറിവുണ്ടെങ്കിലും ആ ഒരു ധനത്തിന്റെ ഒരു അഹങ്കാരം വന്നിട്ട് അവര് ദേവസ്ത്രീകളുമായിട്ട് ഒരു തടാകത്തില് തുണി പോലും ഇല്ലാതെ നിന്ന് കേളികളാടുന്ന സമയത്ത് ആ സമയത്ത് നാരദ മഹർഷി ആ വഴി വന്നു. അപ്പൊ നാരദ മഹർഷിനെ അവര് കളിയാക്കി. ഇത് കണ്ടപ്പോ ദേവസ്ത്രീകളൊക്കെ വേഗം കയറിപ്പോയി. പക്ഷെ ഇവര് ഒട്ടും ലജ്ജയില്ലാതെ നിന്നപ്പോള് ആ ലജ്ജയില്ലാതെ നിന്നത് കൊണ്ട് അവരെന്തായി തീരട്ടെ എന്ന് പറഞ്ഞു? മരമായി തീരട്ടെ എന്ന് പറഞ്ഞു. അതായത് വസ്ത്രം ധരിക്കാതെ നിൽക്കുന്നോണ്ട് അങ്ങനെ ഒരു ശാപം കൊടുത്തു. പക്ഷെ അതൊരു ഉപകാരമായിട്ടാണ് വന്നത്. എന്താണ്? അവർക്ക് ഭഗവാനെ നേരിട്ട് കാണാനുള്ളൊരു അവസരം കൊടുത്തു. ആ നാരദമുനി അങ്ങനെയാണ്. എല്ലാവരും ശപിക്കുമെങ്കിലും കൂടി അവർക്കൊരു അനുഗ്രഹമായി തീരുന്ന തരത്തിലാണ് ശപിക്കുക. അങ്ങനെ അവർക്ക് മോക്ഷം കൊടുത്തു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. മാതാജി ഒരു മിനിറ്റ്. മാതാജി എല്ലാരും വീഡിയോ ഓൺ ചെയ്യാൻ പറ മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യണേ എല്ലാരും. അറ്റൻഡൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്തത് വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഹ ബഹവോ ജ്ഞാനതപസാ ഭൂത മദ്ഭാവമാഗതാഹ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം ഉപയോഗിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ാണ് വീതരാഗ ഭയക്രോധ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ. ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവര് ശുദ്ധീകൃതരായി പുണ്യാത്മാക്കളായി മാറി ദിവ്യ പ്രേമരായി ഭഗവാനില് പ്രേമരസത്തോടെ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. യേ യഥാ മാം പ്രപദ്യന്തേ തസ്തദൈവ ഭജാമ്യഹം. മമ വർമാവോ വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാന്റെ ആ മാർഗത്തെ പിന്തുടരണം. ഇവിടെ നോക്ക്, പൂന്താനം അല്ലെ? പൂന്താനമാണ് ഭഗവാൻ അതുപോലെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതാണ് ശരീരത്തോടു കൂടി അല്ലെ? അപ്പൊ ഭഗവാന് ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ചാതുർവർണ്ണ്യമായ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമ്യം വിദ്യകർത്താരം അവ്യയം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം. എല്ലാ ചാതുർവർണ്ണ്യം 4 വർണ്ണങ്ങളും. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? ഇന്നലെ പറഞ്ഞതാണല്ലോ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അതാണ് ചാതുർവർണ്ണ്യം. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണര് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. ക്ഷത്രിയർ യോദ്ധാക്കളാണ്. അവര് ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നു. പിന്നെ
ശൂദ്രൻ, ശൂദ്രൻ, വൈശ്യര്, കച്ചവടം, കച്ചവടം ചെയ്യുന്നവര്, വൈശ്യര്, ശൂദ്രര്, എല്ലാ ജോലികളിലും പ- എല്ലാവരെയും സഹായിക്കുന്നവര് സഹായിക്കുന്നു. ശൂദ്രര്. അതാണ് ചാതുർവർണ്ണ്യം. അതേപോലെ 4 ആശ്രമവും ഉണ്ട്. ഏതാണ് 4 ആശ്രമം? ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, ഗാർഹസ്ഥ്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. സന്യാസം. അതാണ് ഇവിടെ പറയുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഞാൻ സൃഷ്ടിച്ചതാണ്. എങ്ങനെ? ഗുണകർമ്മ വിഭാഗശ, ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ. തസ്യ കർത്താരം അഭിമ്യാം വിദ്യ കർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഭഗവാൻ എല്ലാത്തിൻ്റെയും പിന്നില് സൂത്രധാരകനായി പ്രവർത്തിക്കുന്നു. നമ്മള് ഭഗവത്ഗീതയിൽ തന്നെ ഒരു ശ്ലോകമുണ്ട്. ഒരു മാല ഉണ്ടെങ്കിൽ ആ മണികളെ നമ്മൾക്ക് കാണാൻ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള ചരടാണ് അതിന് ചേർത്ത് നിർത്തുന്നത്. ആ ചരട് പോലെയാണ് ആര്? ഭഗവാൻ, അല്ലെ? പുറമേൽക്ക് ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ ആ ചരട് എപ്പോ പൊട്ടിപ്പോകുന്നോ ആ മാല എന്നൊരു സംഭവം അവിടെ ഉണ്ടാവില്ല. എല്ലാ മണികളും നഷ്ടപ്പെട്ട് അത് മാലയുടെ അവസ്ഥയിൽ നിന്ന് മാറുന്നു. അതുപോലെ നമ്മൾ ഭഗവാനെ ചേർത്ത് പിടിച്ചില്ലേ നമ്മുടെ ജീവിതം അതിൻ്റെതായ തോന്നിയ വഴിക്ക് പോകും എന്നുള്ളത് നമ്മൾ ഈ ഭഗവത്ഗീതയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. നമാം കർമാണി ലിബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബദ്ധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല. ഭഗവാൻ ഒരു ചേമ്പിലയിലെ വെള്ളം നിൽക്കണ പോലെയാണ്, ഒന്നിലും ഒട്ടിപ്പിടിക്കാതെ. എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാനെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കിയവർ പിന്നെ കർമ്മഫലങ്ങളിലൊന്നും ബന്ധപ്പെടുന്നില്ല. ഇത് നമുക്കറിയാലേ. ഭഗവാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു, ആയുധം കയ്യിലെടുക്കില്ല എന്ന് പറഞ്ഞു. സാരഥിയായിട്ടാണ്, അർജുനന്റെ സാരഥിയായിട്ടാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. അങ്ങനെ എന്താണ് ഈ ഭക്തൻ ഭീഷ്മാചാര്യര് അതിനേക്കാൾ വലിയ 12 മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മാചാര്യര്. അർജുനൻ ഇത്രയൊക്കെ ആണെങ്കിൽ ആ 12 പേരില് അർജുനന് സ്ഥാനം കിട്ടിയിട്ടില്ല. ഭീഷ്മാചാര്യനാണെങ്കിൽ 12 മഹാജനങ്ങളിൽ ഒരുവനാണ്. അപ്പം ഭീഷ്മാചാര്യരെ ഒരു ശബ്ദം ചെയ്തിരുന്നു, ഇന്ന് ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നുള്ളത്. അപ്പൊ ഒരു ഭക്തന്റെ പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ എന്ത് ചെയ്തു? ചക്രം ഊരിയെടുത്തുകൊണ്ട് ഭീഷ്മദേവന്റെ മുന്നിലേക്ക് ചെല്ലാൻ. ഭീഷ്മദേവൻ അത് വളരെ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സ്വീകരിക്കാനിരിക്കുകയാണ്, അല്ലെ? അപ്പോഴത്തേനും അർജുനൻ കയറി പിടിച്ചു, ഭഗവാനെ അങ്ങ് ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അങ്ങ് ആരെയും കൊല്ലാൻ പാടില്ല എന്നുള്ള രീതിയിൽ. ശരിക്കും ആർക്ക് വേണ്ടിയാണ് ആ ആയുധം എടുത്തത്? ഭീഷ്മാചാര്യന് വേണ്ടിയിട്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ആ വാക്ക് ഫലവത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലത്തിലും ഇച്ഛയില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. 14 ലോകത്തിന്റെയും അധിപനായ ഭഗവാനാണ് പശുക്കളുടെ ഒരു ഗോപപാലനെ പോലെ നടക്കുന്നത്. കൂടെയുള്ളത് ബലരാമൻ. ഹരേ കൃഷ്ണ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. നമ്മൾ ക്വസ്റ്റ്യനൊക്കെ നോക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെ? അപ്പൊ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കായിട്ടാ ഏതാണ് വരണേ എന്നുള്ളത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ആരാണ്? ഭഗവാന് ഒരു ഗുരുക്കന്മാരെയും ആവശ്യമില്ല, പക്ഷെ എല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ എല്ലാം അനുഷ്ഠിക്കുന്നു. 18 ദിവസം കൊണ്ട് എല്ലാ വിദ്യകളും പഠിച്ചു. ഗുരുവിന്റെ പേരെന്താണ്? സാന്ദീപനി മഹർഷി. സാന്ദീപനി മഹർഷിയുടെ അടുത്തുനിന്ന് എല്ലാ ഇതും 18 ദിവസം കൊണ്ട് പഠിച്ചു എന്നാണ് പറയുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. എന്തിനു വേണ്ടിയാണ്? ജീവാത്മാക്കളും ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു ആധ്യാത്മിക ഗുരു നമ്മളെ ഉണ്ടായിരിക്കണം. അദ്ദേഹത്തെ സേവിക്കുക. എങ്ങനെ? തദ്വിദ്ധി പ്രണിപാതേന.
പരിപ്രശ്നേന സേവയാ, നമ്മള് വളരെ അനുസരണയോടും ഒന്നും അറിയില്ല എന്നുള്ളൊരു മട്ടിയിലായിരിക്കണം ഗുരുവിന്റെ മുന്നില് ചെന്നത്. എല്ലാം ഗുരുവില് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങള് കേട്ടുകൊണ്ട്, ഗുരുവിനെ പണ്ട് ഗുരുകുല സമ്പ്രദായമായിരുന്നു അല്ലെ. ഗുരുവിനെ എപ്പോഴാണോ, ചിലപ്പോ രാത്രി ആയിരിക്കും എന്തെങ്കിലും അറിവ് പറഞ്ഞു കൊടുക്കാൻ തോന്നുക, ആ സമയത്ത് വിളിച്ചിരുത്തിയായിരിക്കും ഗുരു അറിവ് നൽകുന്നത്. അപ്പൊ അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അഹങ്കാരം വന്നൂലേ, എല്ലാം എനിക്കറിയാം എന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മൾ പറയുക. ഒന്നും ഉപദേശിക്കാനോ ഒന്നും ആരും വരണ്ട, എല്ലാം എനിക്കറിയാന്നുള്ളൊരു ഭാവത്തിൽ വരും. പക്ഷെ അങ്ങനെ ആയിരിക്കരുത്. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയല്ല, അദ്ദേഹത്തിന് ജ്ഞാന ഉപദേശം ചെയ്യാനായിട്ട് കഴിവുണ്ട്. ആത്മസാക്ഷാത്കാരം ലഭിച്ചവരാണ് പണ്ടത്തെ ഗുരുക്കന്മാരും ആചാര്യന്മാരും, ഇന്നത്തെ ആൾക്കാരെ പോലെയല്ല അല്ലെ. അപ്പൊ അവർക്ക് സത്യം ഒരാളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവർക്ക് ഏതളവിലുള്ള വിദ്യ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് അല്ലെ. അങ്ങനെയാണ് നമ്മളൊരു ഒരു കൈവിരൽ മുറിച്ച ഒരു ശിഷ്യനുണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു? ഏകലവ്യൻ. ഏകലവ്യന് എന്തുകൊണ്ടാണ് ദ്രോണാചാര്യര് ഇത് കൊടുക്കാതിരുന്നത്? എന്താണ് നമ്മൾ വിചാരിക്കും, എന്തൊരു ക്രൂരതയാണ് ചെയ്തത്, അങ്ങനെ ചെയ്തിട്ട് വിരല് മുറിച്ചു കളഞ്ഞു. പക്ഷെ അതല്ല, അയാൾ എന്താ ചെയ്തത്? ഇത് അറിയാതെ, ഗുരു അറിയാതെ മറഞ്ഞു നിന്നുകൊണ്ട് എല്ലാം പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്തത്? ആ വിദ്യയെ ഒരു ഒരു ജന്തുവിന്റെ വായിലേക്ക് ഒരേ സമയം ഇത്രയും അമ്പുകള് അയച്ചു. അതും ശരിക്കും ക്രൂരതയാണ് അല്ലെ. അങ്ങനെയുള്ള ഒരാൾക്ക് ഗുരു എന്ത് കൊടുക്കില്ല? അനുഗ്രഹം കൊടുക്കില്ല. അതാണ് നമ്മൾ അന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും, ദ്രോണാചാര്യർ ഇങ്ങനത്തെ ഒരാളാണോ എന്ന് വിചാരിച്ചു പോകും അല്ലെ. ശരിക്കും വിദ്യ നിഷേധിച്ചു. അതാണ്, അവർക്ക് ഒരാളെ കാണുമ്പോഴറിയാൻ സാധിക്കും ഇയാൾക്ക് വിദ്യ കൊടുക്കണോ കൊടുക്കണ്ടേ. അതേസമയം ദ്രുപദന്റെ മകൻ, ദ്രുപദൻ എന്ന് വെച്ചാല് ദ്രോണാചാര്യരുടെ കൂടെ ഗുരുകുലത്തിൽ ഒരുമിച്ച് ജീവിച്ച സതീർത്ഥ്യനാണ്. ദ്രുപദനും ദ്രോണരും ഒരു ഉണ്ടായപ്പോള് ദ്രോണരെ വധിക്കാൻ കൽപ്പുള്ള ഒരു മകനെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് പൂജ ചെയ്തിട്ടാണ് ആരുടെ ദൃഷ്ടദ്യുമ്നൻ അല്ലെ ഉണ്ടായിരുന്നു. എന്നിട്ട് അപ്പോഴാണ് പറഞ്ഞത്, എന്താ, ദ്രോണർക്കറിയാം ഇത് എന്നെ വധിക്കാൻ വേണ്ടിയിട്ട് ദ്രുപദൻ യജ്ഞത്തിൽ നിന്ന് ഉണ്ടായതാണ്, യജ്ഞം ചെയ്തിട്ട് ഉണ്ടായതാണെന്നൊക്കെ അറിയാം. പക്ഷെ എല്ലാ വിദ്യയും പറഞ്ഞു കൊടുത്തു. അതാണ് ദ്രോണര് ചെയ്തത്. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അജ്ഞശ്ചാശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ജ്ഞായൻ ലോകോസ്തിന പരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അത് എല്ലാം ധർമ്മത്തിനും കാര്യങ്ങളൊക്കെ സംശയദൃഷ്ടിയാല്, ഈശ്വരന്റെ എന്ത് വേദങ്ങള് ഏത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും സംശയത്തോടുകൂടി വീക്ഷിക്കുന്ന അജ്ഞര്, അവരറിവില്ലാത്തവരാണ്. പിന്നെ അവിശ്വാസി, വിശ്വാസമില്ലാത്തവര്, അവർക്കൊന്നും ഭഗവാനില് ആ കൃഷ്ണ അവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കാണ് ചെയ്യുക. സംശയാലുവായ ജീവൻ ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അതാണ് ഹിരണ്യകശിപു, ഞാനാണെല്ലാം, എനിക്ക് ഒന്നിനും പേടിയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മകനായ ഭക്തപ്രഹ്ലാദ് പറഞ്ഞപ്പോൾ, എവിടെ നിന്റെ ഭഗവാൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ എവിടെ വന്നു? സ്തംഭം പിളർന്നിട്ടായാലും ആ ഹിരണ്യകശിപുവിന് കുറെ വരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ മറികടക്കണ തരത്തിലുള്ള ഒരു രൂപം സ്വീകരിച്ചുകൊണ്ട് ഹിരണ്യകശിപുവിനെ വധിച്ചു. അതാണ് പറയുന്നത്, യോഗസംന്യസ്ത കർമാണം ജ്ഞാന സംശിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. ധനഞ്ജയ, ധനം സംഹരിച്ചവനെ. അർജുന, അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്
ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്താണ്? എല്ലാ കർമ്മഫലങ്ങളും ഫലമൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യാം. ഇപ്പൊ നമ്മൾ നമ്മളുടെ മക്കളെയൊക്കെ നോക്കുന്നു, അവര് നമ്മളെ വയസ്സാകുമ്പോൾ നമ്മളെ തിരിച്ചു നോക്കും ഒരു വിശ്വാസത്തിൽ നമ്മൾ അവരെ ശ്രദ്ധിക്കാം. പക്ഷെ തിരിച്ച് അവര് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താവും? നമുക്ക് വിഷമാവും, അല്ലെ? അതേസമയം ഇത് നമ്മുടെ കർമ്മമാണ്. മക്കളെ നോക്കേണ്ടതും അവരെ പ്രായപൂർത്തിയാവുന്നത് വരെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ കർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചില മാതാപിതാക്കളുണ്ടല്ലേ എപ്പോഴും അത് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കണമൊക്കെ നല്ലതാണ്. അതൊക്കെ മറന്നു പോയാലൊന്ന് ഓർമ്മിപ്പിക്കണം നല്ലതാണ്. പക്ഷേ അവര് ഞങ്ങളെ നോക്കണം എന്നുള്ളൊരു ചിന്തയില് നിന്ന് കഴിഞ്ഞാൽ അത് ചെയ്തില്ലേ ഭയങ്കര വിഷമാവും, അല്ലെ? അപ്പൊ അതുകൊണ്ട് കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ മാധിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഇപ്പോഴും അർജുനൻ എഴുന്നേറ്റിട്ടില്ല, അല്ലെ? അപ്പൊ അർജുനനോട് പറയണ, നിന്റെ അജ്ഞാനം അറിവില്ലായ്മയൊക്കെ മാറ്റി ആ സംശയങ്ങളെയൊക്കെ അറിവിന്റെ വാൾ കൊണ്ട് അറുത്ത് അറിവ് ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ നീക്കിയിട്ട് നീ എന്ത് ചെയ്യണം? ശത്രുക്കളോട് യുദ്ധം ചെയ്യൂ. നീ ഒരു യോദ്ധാവാണ്, അല്ലെ? എന്താണ്? ബ്രാഹ്മണര് കഴിഞ്ഞിട്ട് ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ജോലിയാണ്, ധർമ്മമാണ് യുദ്ധം ചെയ്ത് എല്ലാരെയും സംരക്ഷിക്കുക എന്നത്. അപ്പൊ യോഗനിഷ്ഠനായി നീ ഭഗവാനില് യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഹരേ കൃഷ്ണ. ഇന്ന് വേഗം തീർന്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. നമ്മളെ ഇന്ന് ആൻസർ മുമ്പുള്ളതും ഹരേ കൃഷ്ണ. മാതാജി ചോദിച്ചൊരു സംശയം ബാക്കി ആരൊക്കെ നോക്കി എന്നുള്ളത് മനസ്സിലായോ എന്നുണ്ടെങ്കിൽ അവരൊന്ന് പറഞ്ഞു കൊടുക്കുക. അധ്യായം 2 7ാമത്തെ ക്വസ്റ്റ്യൻ. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? ഇതല്ലേ മാതാജി 2:4 പറയുന്നത് പോലെ, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാനിങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും. അങ്ങനെ അതാണോ മാതാജി? പറ മാതാജി. ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും. അതിന്റെ വിവർത്തനമാണോ എഴുതിയേക്കുന്നത്? 2:14 2:14 ഭഗവാൻ അതിന് മറുപടി പറയുന്നത്. വിവർത്തനം തന്നെയല്ലേ? അത് തന്നെ. അതെ, എഴുതിക്കോളാം. പിന്നെ ഒന്നുകൂടെ ഉണ്ടേ. പിന്നെ അധ്യായം 3 കർമ്മയോഗത്തില് 8ാമത്തെ ക്വസ്റ്റ്യൻ. ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണെന്ന് ഞാൻ എഴുതിയിരിക്കുന്നത് നിന്റെ 8ാമത്തെ ക്വസ്റ്റ്യന്. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാകുന്നു. അങ്ങനെ തന്നെയാണ് അധ്യായം 3 കർമ്മയോഗത്തിലെ 8ാമത്തെ ക്വസ്റ്റ്യൻ. 32 പൂർണ്ണത എന്നാൽ എന്താണ്? 8ഉം 10ഉം എഴുതിയിട്ടില്ല ഞാന്. ഞാൻ പറഞ്ഞ അത് ഇന്നലെ പറയാൻ പറ്റിയില്ല. ഞാനും എഴുതിയത് കേട്ടോ. എനിക്കൊരു കാര്യം പറയാം. 10 കാമം. ഇന്നത്തെ നോക്കി കഴിഞ്ഞിട്ട് നോക്കാം. സാവധാനം പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് എഴുതാം.
ഹരേ കൃഷ്ണ. ഞങ്ങൾക്കൊന്നും ഒരു എഴുതാൻ മിനിറ്റ്. പറ്റണില്ല. അതെ, എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് മാതാജി. എന്നാ മാതാജി ഓരോരുത്തർ പറഞ്ഞു. സാവധാനം പറഞ്ഞു. മാതാജി ഒരു മിനിറ്റ് ഓരോരുത്തർ സാവധാനം പറഞ്ഞു പറഞ്ഞു തരാം. എല്ലാരും അതെ, ഹെൽപ്പ് ചെയ്യോ? അറിയുള്ളവര് അങ്ങോട്ട് വേഗം വേഗം എഴുതും. ഞങ്ങളെ പോലെയുള്ളവർക്ക് കിട്ടണില്ല എഴുതാൻ. മാതാജി എല്ലാരും മ്യൂട്ട് ചെയ്തെങ്കിലേ നമുക്ക് കേൾക്കാൻ പറ്റും. ആരും ഇടയ്ക്ക് പറയരുത്, അതുകൊണ്ടാ കേൾക്കാത്ത. ഈ പ്രിന്റ് ചെയ്തത് ഹരേ കൃഷ്ണ. പ്രിന്റ് ഇതിൽ തന്നെ ഇന്നത്തെ നോക്കാം നമുക്ക്. അധ്യായം 3 എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യത്തെ, ഇന്ന് സമയമുണ്ട്, അപ്പൊ എന്തായാലും ആദ്യത്തെ വളരെ സാവധാനം പറഞ്ഞുതരാം. അധ്യായം 3 തദ്ദേകം വധ എന്നതിന്റെ അർത്ഥം എന്ത്? അയ്യോ, അതല്ല മാതാജി, അധ്യായം 3 പറയുന്നത്. അത് 3 അധ്യായം 4 ഇന്നത്തെ 4. എടുക്കുക. അധ്യായം 4 എടുക്കുക. പറയൂ മാതാജി. ഏവം അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവനായ ബിഭസ്വാന്. മാതാജി ഒരു മിനിറ്റ്. അവരെഴുതാൻ തുടങ്ങിയത് 3 അധ്യായത്തിന്റെ. അപ്പോഴും മാതാജി മാലേ പോയത് 3 ചോദിച്ചത്. അല്ല, അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ അത് അവർ മതി. എഴുതാൻ തുടങ്ങിയതാ ഏതോ ഒരു മാതാജി പറയുന്ന കേട്ടോ, അതാണ് പറഞ്ഞു. ഹരേ കൃഷ്ണ. 4 കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സംശയങ്ങൾ നോക്കാം. 1 4-ാമത്തേൽ 1 അർജുനന് മുമ്പ്, ആരും അൺമ്യൂട്ട് ചെയ്യില്ലേ? അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവനായ ബിഭസ്വാന്. അതൊന്നും ചോദിച്ചിട്ടില്ല. ആർക്കാണ് ഏറ്റവും ആദ്യം ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്? ബിഭസ്വാന്. അത്ര എഴുതിയാൽ മതി. സൂര്യദേവൻ. ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരെല്ലാം? ആരൊക്കെയാണ് ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേര്? ബിഭസ്വാൻ, മനു, ഇക്ഷാകു. ശിഷ്യ പരമ്പരയിലെ ഇക്ഷാകല്ലേ മാതാജി? അല്ലല്ല അല്ല അല്ല കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. അതാണ് മാതാജി. അതെ അതെ. കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. ശ്രീകൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. അതാണ് പരമ്പരയിലെ 3 പേർ. ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. ഇനി അർജുനന് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? 3-ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട്. ഭഗവാന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട്. ഇത് ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? വായിച്ചെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്ലോകം PDF ഇട്ടിട്ടുണ്ട്. അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും ആ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ ആ ക്വസ്റ്റ്യൻസ് ശ്ലോകം വഴി നോക്കി വെക്കണം. ഇത് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാനുള്ളതല്ല ശരിക്കും. പിന്നെ സംശയം എന്തെങ്കിലും വരികയാണെങ്കിലാണ്. അപ്പൊ ആ ശ്ലോകത്തിന്റെ PDF നോക്കിയിട്ട് ഇതൊന്ന് കണ്ടുപിടിച്ച് വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞാൽ അത് നോക്കി ചെയ്യണം. ഹരേ കൃഷ്ണ. ഇനി 4-ാമത്തെ 4 ബിഭസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? ഭഗവാന് ജന്മാന്തരങ്ങളെല്ലാം ഓർമ്മയുണ്ടെന്ന്. അതെ. എനിക്കും നിനക്ക് എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഭഗവാനും അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, അർജുനന് സാധിക്കില്ല. കുറെ അധികം ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഭഗവാന് എല്ലാം ഓർമ്മിക്കാൻ കഴിയും, പക്ഷെ അർജുനന് അത് സാധ്യമല്ല. ഇതാണ് മറുപടി പറഞ്ഞത്. ഇനി 5-ാമത്തെ. ഹരേ കൃഷ്ണ. മാതാജി സ്പീഡ് കൂടി എന്ന് പറഞ്ഞ മാതാജിക്ക് എഴുതാൻ പറ്റണ്ട? ഹരേ കൃഷ്ണ. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 6 6 അതല്ലേ? അല്ലല്ല. തന്റെ അവതാരത്തെ പറ്റി അജോഭിസഞ്ജയാത്മാഭൂതനാമീശ്വരോഭിസൻ പ്രതി സ്വാമധിഷ്ഠായ സംഭവാത്മാത്മമായയാ.
യുഗന്തോറും എന്റെ ആദിമവും അതീന്ദ്രിയ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അതും പറയാം. പിന്നെ ഇനി അതാണ് ആ ശ്ലോകം 6-ാമത്തത്. ഇനി എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് അവതരിക്കുന്നത്? അതാണിത്. ധർമ്മത്തിന് ക്ഷയം നേരിടുമ്പോഴും ഇപ്പോൾ എവിടെ ധർമ്മ ആചരണത്തിന് ക്ഷയം നേരിടുന്നവോ, എപ്പോൾ അധർമ്മം അധർമ്മം തഴച്ചു തഴച്ചു വളരുന്നു. വളരുന്നവോ അപ്പോഴെല്ലാം ഭഗവാൻ അപ്പോഴെല്ലാം ഭക്തന്മാരെ അവതരിക്കുന്നു. എഴുതുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഭക്തന്മാരെ അതൊക്കെ എഴുതിയിട്ടുണ്ട് മാതാജി. ചിലത് മാത്രമേ കിട്ടാതെ അതിന്റെ ആ. എല്ലാ ആൻസർ ഇത് കിട്ടുന്നുണ്ട് മാതാജി, എല്ലാം കിട്ടാത്ത കിട്ടുന്നുണ്ട്. പറഞ്ഞുതരാം ട്ടോ. കിട്ടാത്ത സംശയം പ്രയാസമുള്ള ചോദിക്കും. മാത്രമേ കിട്ടാതെ. പിന്നെ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും അല്ലെ. ഇനി കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. അത് എഴുതി വെച്ചോട്ടോ. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഹരേ കൃഷ്ണ. മാതാജി 7-ാമത്തെ അതല്ലേ ധർമ്മത്തെ, അതല്ലയോ ധർമ്മത്തെ എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് അത്? യഥാഹി ധർമ്മസ്യ. ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്നു. ധർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോള്, അതേപോലെ പരിത്രാണായ സാധുവിന 2 അതിൽ വിടും. 6-ാമത്തെ ക്വസ്റ്റ്യൻ്റെത് എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? അതല്ലേ പരിത്രാണായ സാധൂന വിനാശായ ചതു. അല്ലല്ല, അതെത്രയാ മാതാജി? അതെ, എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? അതാണ് യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പൊ 5-ാമത്തെ ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം അത് അജോബി സന്നവ്യയാത്മാ. അത് 6-ാമത്തെ ശ്ലോകം. 6-ാമത്തെ 6, 7 ഇല്ല മാതാജി. ആൻസർ 6, 7 ഉണ്ട്. 6, 7 ഇല്ല മാതാജി. ഏത്? 6 ഉള്ളു. 5ന്റെ ആൻസർ 6, 7 ഉണ്ടോ? ഇല്ല, 5ന്റെ ആൻസർ 6 മാത്രം. മാത്രം. 6-ാമത്തെ ആൻസർ യഥാഹി ധർമ്മസ്യ. 7-ാമത്തെ ആൻസർ പരിത്രാണായ സാധൂന വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അടുത്തത് കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യാവതാരം ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. 4 വർണ്ണങ്ങൾ ഏതെല്ലാം? ബ്രാഹ്മണ ക്ഷത്രിയർ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. ഇനി അടുത്തത് ഏതാ? ശ്ലോകം 34 എന്തിനെ കുറിച്ച് 4:34 എന്തിനെ കുറിച്ച് പറയുന്നു? 4:34 സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, അദ്ദേഹത്തെ സേവിക്കുക. ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ കഴിഞ്ഞു. ഇനി മറ്റേത് 2 ഉള്ളു മാതാജി, അറിയാത്ത 8ഉം. മറ്റേത് പറഞ്ഞുതരാം. എന്താ സംശയമുള്ളതെന്ന് വെച്ചാല് 8-ാമത്തെയും 10-ാമത്തെയും. 3-ാമത്തെയാണോ? 3-ാമത്തെ അല്ലേ അധ്യായം? 8-ാമത്തെ ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണ്? അത് എഴുതിയിട്ടില്ല. ശ്ലോകം 32 2-ാമത്തെ 3-ാമത്തെ അധ്യായം അല്ലെ? അധ്യായം 3. 8 അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കാതാണ് അനുസരിക്കാതിരിക്കുകയും മൂഢരായ ജനങ്ങളാണ് ഭഗവാനെ അനുസരിക്കാതിരിക്കുന്നത്. ജീവാത്മാവിനെ പരമാത്മാവായി കാണുക, ഇതാണ് പൂർണ്ണത. അന്നാണ് ഞാൻ എഴുതി വെച്ചത്. ഞാൻ എഴുതിയ ഇങ്ങനെ: അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാകുന്നു. 3:30 എന്താണ് അല്ലെ? 32 പൂർണ്ണത പൂർണ്ണത എന്നാൽ എന്താണ്? പൂർണ്ണത
എന്നാൽ എന്താണ്? ഓക്കെ ഓക്കെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നാൽ പൂർണ്ണതയും. അത് അതിന്റെ ഇതങ്ങ് എഴുതിയാ പോരെ? വിവർത്തനം. പൂർണ്ണത തിഷ്ഠന്തി, അതായത് ഏത്യദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ സിദ്ധി വിദ്യ നഷ്ടാന ചേതസഹ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അത് എഴുതിയാ അതായത് പോരെ? ഇതിന്റെ താഴെയുള്ള ഭാവാർത്ഥത്തിലില്ലേ മാതാജി? ആ, അത് വായിച്ച പരബ്രഹ്മത്തെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഉള്ള അറിവ് അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭഗവാനെയും കുറിച്ചുള്ള അറിവ്, ആ അറിവ് ലഭിക്കാത്തവനാണ് ഇതായി പോണത്, യത്നങ്ങളെ വിഫലമാക്കുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ചും പരബ്രഹ്മത്തെ കുറിച്ചുമുള്ള അറിവാണ് പൂർണ്ണത. എന്താണ്? ആത്മാവിനെ കുറിച്ചും പരബ്രഹ്മത്തെ കുറിച്ചുമുള്ള അറിവ്, അതാണ് പൂർണ്ണത. ഇനി ഏതാ സംശയം? 10ാമത്തെ. ഇഹലോകത്തിലെ ശത്രു, അത് നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ? ക്രോധം. കാമല്ലേ? ക്രോധം. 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 കാമം അടുത്തതിന്റെ. 11 മാതാജി? 11 കാമം, 10 ക്രോധം. പൊടിമൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? അതാണ് കാമം അല്ലേ? കാമത്തെ. ക്രോധത്തെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ? ഇനി പിന്നെ ഗീതാവിഷയ സംഗ്രഹം അധ്യായം 2 7 ഞാൻ ചോദിച്ചേ. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? പറഞ്ഞുതരാം. 2:14 എന്ന് വെച്ചാൽ മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായിനോ നിത്യ സാംതിദിശ ഭാരത. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? 2:14 അല്ലേ? ഗതിവഗതി അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാനായിട്ട് പഠിക്കണം. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും. യുദ്ധം ഏത് കാരണത്തിനുള്ള ഉത്തരമാണ്? യുദ്ധം ചെയ്യുന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ് അല്ലെ? നിയത കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ പറഞ്ഞതിന്റെ കാരണമാണ് അവിടെ പറയുന്നത്. സുഖദുഃഖങ്ങളുടെ വരവും പോക്കും അസ്വസ്ഥനാകാതെ സഹിക്കാൻ പറ്റും. അതെ, സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ അസ്വസ്ഥനാകാതെ സഹിക്കണം എന്ന് പറഞ്ഞ ഭൗതിക സുഖദുഃഖങ്ങൾ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ്? വരവും പോക്കും, സുഖദുഃഖങ്ങളുടെ വരവും പോക്കും അല്ല, ക്ഷത്രിയരുടെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നത്. അതിന് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എന്ത് പറഞ്ഞത്? ഈ ഒരു ശ്ലോകം പറഞ്ഞത്. ക്ഷത്രിയരുടെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക, സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാനായിട്ട് ഒരാൾ പഠിക്കണം. സ്വന്തം കടമ നിറവേറ്റാതെ പോവരുത്. ഒരു മരത്തിനോട് സൂചിപ്പിച്ചല്ലേ? സഹിക്കാൻ ഒരാൾ പഠിക്കണം. അടുത്ത പറഞ്ഞിട്ട് സ്വന്തം കർമ്മം, സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ ഒരാൾ പഠിക്കണം. പിന്നെന്തോ മാതാജി പറഞ്ഞു? സ്വന്തം കടം നിറവേറ്റാതെ പോകരുത്. സ്വന്തം കടം നിറവേറ്റാതെ പോകരുത്. കടമ നിറവേറ്റാതെ പോകരുത്. അതുപോലെ യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. യുദ്ധം ചെയ്യുക ക്ഷത്രിയ ധർമ്മമാണ്. യുദ്ധം ചെയ്യുക, സുഖദുഃഖങ്ങളുടെ വരവും പോക്കും പഠിക്കും. ഹരേ കൃഷ്ണ. ഈ സമൂഹം എന്താ മാതാജി? വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ജാ മാതാജി സമൂഹം എന്താ?